വെൽക്കം ബാക്ക് ടു എജുവാല 2.0. അപ്പോൾ ഇന്ന് പ്ലസ് വൺ കുട്ടികൾക്കുള്ള വീഡിയോ ആണ്. നമ്മൾ പ്ലസ് വൺ അക്കൗണ്ടൻസി ആണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പോൾ അക്കൗണ്ടൻസി എന്ന് പറയുമ്പോൾ പ്ലസ് വൺ കുട്ടികൾക്ക് ഒരു പുതിയ സബ്ജക്റ്റ് ആണ് അല്ലേ, ഒരു പുതിയ പ്രോബ്ലം പേപ്പർ ആണ്. നമ്മൾ ടെൻത്ത് വരെ പഠിച്ച മാത്സ് ഒന്നും അല്ല, അല്ലല്ലോ, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. എന്നാൽ വലിയ കാൽക്കുലേഷൻസും ഇല്ല, അങ്ങനെയൊക്കെ ഉള്ള ഒന്നുണ്ട് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. പക്ഷേ ഏത് പഠിക്കണം, ഏതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ്, ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, എത്ര മാർക്കിന് പ്രതീക്ഷിക്കാം, നന്നായി മാർക്ക് കിട്ടാൻ എന്താണ് എളുപ്പവഴി, ഇതൊക്കെയല്ലേ നിങ്ങളുടെ ഇപ്പോഴത്തെ സംശയം. ഇതൊക്കെ അറിഞ്ഞ് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ മെയിൻ സബ്ജക്റ്റ്, നമ്മുടെ കൊമേഴ്സിൻ്റെ മെയിൻ സബ്ജക്റ്റ് എന്താണ്, നമ്മുടെ അക്കൗണ്ടൻസിയാണ്. അക്കൗണ്ടൻസിയും ബിസിനസ്സും ആണ് മെയിൻ അല്ലേ. നമ്മളിനി ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികളായിക്കോട്ടെ, വേറെ ഏത് സബ്ജക്റ്റ് എടുത്താലും അവർക്ക് ഇക്കണോമിക്സ് ചിലപ്പോൾ ഉണ്ടാവാം, പക്ഷെ നമ്മുടെ ബിസിനസ് സ്റ്റഡീസും അക്കൗണ്ടൻസിയും പഠിക്കണമെങ്കിൽ നമ്മുടെ കൊമേഴ്സ് തന്നെ വേണം അല്ലേ. അപ്പോൾ പ്ലസ് വൺ കുട്ടികൾക്ക് ഈ കൊല്ലം ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ്, കുറേ പാഠങ്ങൾ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു കൊമേഴ്സ് ക്ലാസ്സുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി മുതൽ നമ്മൾ പ്ലസ് ടു ക്ലാസ്സുകളെല്ലാം കൂടുതൽ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഡയറക്റ്റ് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു പേറ്റേൺ, നമുക്ക് 80 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് പ്ലസ് വൺ കുട്ടികൾ നിങ്ങളുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്, മനസ്സിലായില്ലേ. ആ 80 മാർക്ക് എന്ന് പറയുന്നത് 20 മാർക്ക് നമുക്ക് ഇൻറ്റേർണൽ ആയിട്ട് നമുക്ക് കിട്ടും. ദെൻ 60 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം എവിടെ നിന്ന്, നമ്മുടെ പ്ലസ് വൺ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് കുട്ടികളുടെ ആണ് ഞാൻ ഈ ഒരു മാർക്ക് പറഞ്ഞത്. അല്ലാത്ത AFS കുട്ടികൾക്ക് ശരിക്കും 80 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ 80 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ AFS കുട്ടികളും 60 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങുള്ള കുട്ടികളും മനസ്സിലാക്കിയിരിക്കണം അക്കൗണ്ടൻസിയുടെ. അപ്പോൾ ഏതൊക്കെ മാർക്ക് ഉണ്ടാവാം, നമുക്ക് 8 മാർക്കിൻ്റെ ഒരു 2 ക്വസ്റ്റിനെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതിലൊരു 3 എണ്ണം തന്നിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ദെൻ 5 to 6 മാർക്ക്, ഇതിൽ നമുക്ക് തിയറി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 1 മാർക്ക് ക്വസ്റ്റ്യൻ നമുക്ക് ഒരു മാക്സിമം 10 ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ 8 or 6 ഉണ്ടാവുള്ളൂ. 10 വരെ 1 മാർക്ക് ക്വസ്റ്റ്യൻസ്, 1 വേർഡുകൾ ചോദിക്കും. ദെൻ 2 മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്കൊരു 4 എണ്ണമൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മാർക്കിൻ്റെ ഒരു രീതി, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എത്ര എണ്ണം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇതിൽ നമുക്ക് മൊത്തത്തിലെ പ്രോബ്ലംസും തിയറിയും ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. അപ്പോൾ 8 മാർക്കിൻ്റെ 3 ക്വസ്റ്റ്യൻ തന്നെ നിങ്ങളോട് 2 ക്വസ്റ്റ്യൻ ചൂസ് ചെയ്യാൻ പറയുമ്പോൾ 2 പ്രോബ്ലം ഒരു തിയറി ആയിരിക്കും. ഓക്കെ, അതേപോലെ 5 to 6 മാർക്ക് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് 2 പ്രോബ്ലം, ചിലപ്പോൾ 3 തിയറീസും ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ള തിയറി ക്വസ്റ്റ്യൻസും പ്രോബ്ലം നിങ്ങൾ ഈക്വൽ ആയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ കൂടുതലും നമുക്ക് പ്രോബ്ലത്തിൽ നിന്നാണ് മാർക്ക് കിട്ടാൻ, സ്കോർ ചെയ്യാൻ ചാൻസ്. അതുകൊണ്ട് തന്നെ പ്രോബ്ലം പഠിക്കുന്നതോടൊപ്പം തിയറി പഠിച്ചാൽ 2 ഈസിയായി. ഓക്കെ, അതാണ് നമ്മുടെ അക്കൗണ്ടൻസിയുടെ ഒരു രീതി. നിങ്ങൾ ഒരു പ്രോബ്ലം പഠിക്കുന്നുണ്ട് എങ്കിൽ അത് ചെയ്യണതിൻ്റെ തിയറി ആദ്യം പഠിക്കുക. ഓക്കെ, തിയറി എന്ന് പറയുമ്പോൾ ജേണൽ എൻട്രീസ് പഠിക്കാം, അതിനെ പറ്റി പഠിക്കാം, ഫീച്ചേഴ്സ്, ഒബ്ജക്റ്റീവ്സ്, പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എങ്ങനെയാണെന്ന് ആദ്യം പഠിക്കുക. പിന്നെ അപ്പം നിങ്ങൾ പ്രോബ്ലം ചെയ്യുക, രണ്ടും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് അത് ഈക്വൽ ആയിട്ട് പോകും. പിന്നെ കുറേ ബേർഡൻ ആയിട്ട് അപ്പുറത്ത് പഠിക്കാൻ കിടക്കില്ല, ഞങ്ങൾ പ്രോബ്ലം മാത്രമേ ചെയ്തുള്ളൂ, അങ്ങനെയല്ല. അപ്പം നമുക്ക് ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു രീതി. ഓക്കെ, ദെൻ നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ഇമ്പോർട്ടൻ്റ്, ഏതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് അനലൈസ് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത് എന്നുള്ളൊരു പ്രോബ്ലമാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ പ്ലസ് വൺ അക്കൗണ്ടൻസി ഇപ്പോൾ ഈ കൊല്ലം നമ്മളെ 2023 മാർച്ചിൽ എക്സാം എഴുതുന്ന നിങ്ങളെല്ലാവരും വളരെ ലക്കിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു കുറേ പോർഷൻസ് കട്ട് ചെയ്തിരിക്കുകയാണ്, ബിൽ ഓഫ് എക്സ്ചേഞ്ച് കംപ്ലീറ്റ്ലി ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ചിലർക്ക് 8-ാം പാഠമാണ്, ചിലർക്ക് 6-ാം പാഠോ 8-ാം പാഠോ ആണ് നിങ്ങളുടെ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ ചാപ്റ്റർ. നമ്മൾ ബില്ല് ചെയ്യുന്നു, പ്രൊമിസറിങ് നോട്ടുന്ന ആ ഒരു ജേണൽസ്, കംപ്ലീറ്റ് ജേണൽസ് ആണ്. അതിന് നമുക്കൊരു 6 മാർക്കോളം പ്രോബ്ലംസ് പോലെ ജേണൽ എൻട്രീസ് ചോദിക്കുന്നതാണ്. തിയറി നമുക്ക് അതിന് ഇഷ്ടം അതിന് തിയറീസ് നമുക്ക് ചോദിക്കുന്ന ഒരു ചാപ്റ്ററാണ്, അത് കംപ്ലീറ്റ്ലി ഔട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇൻകംപ്ലീറ്റ് റെക്കോർഡ്സ്, അക്കൗണ്ട്സ് ഓഫ് ഇൻകം ബേസ്, സിംഗിൾ എൻട്രി സിസ്റ്റം, ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ്ലി ഡ്രോപ്പ് ചെയ്തിരിക്കുന്നത് ഇതൊക്കെ ഭയങ്കര ഭാഗ്യമാണ്. കാരണം ഈ 2 ചാപ്റ്റർ ഇല്ലെങ്കിൽ തന്നെ ബാക്കിയൊക്കെ എന്ത് എളുപ്പമെന്ന് പറയും നിങ്ങൾക്ക് പഠിക്കാൻ. അപ്പോൾ ഇക്കൊല്ലം എക്സാം എഴുതുന്ന 2023 മാർച്ചിൽ എക്സാമിന് എല്ലാ കുട്ടികൾക്കും 80 on 80 അല്ലെങ്കിൽ 60 on 60 വാങ്ങാൻ നിങ്ങൾക്ക് പറ്റും. അത്രയും നല്ല എളുപ്പമാണ് ഇപ്പോഴത്തെ അക്കൗണ്ടൻസി. കാരണം നിങ്ങൾക്ക് ഇനി ഇമ്പ്രൂവ്മെൻ്റ് എന്നുള്ള ചിന്തയെ വേണ്ട, ഇപ്പം നിങ്ങൾ നന്നായി പഠിക്കുക. പ്ലസ് ടുവിൽ നിങ്ങൾ പോവണ്ട, ഓക്കെ, പ്ലസ് ടുവിൽ നിങ്ങൾ പ്ലസ് ടു മാത്രം പഠിച്ചാൽ മതി. ഞാൻ നോക്കിയെടുത്തോളം പ്ലസ് ടു ആണ് ഒന്നുകൂടി ടഫ്. ഓക്കെ, ദെൻ
അത് ഒരു കാര്യമാണ്. പിന്നെ സെക്കൻഡ് ചാപ്റ്റർ ഉണ്ട് നമ്മുടെ ഒരു ഐ എഫ് ആർ എസിന്റെ പോർഷൻസ് എന്ന് കംപ്ലീറ്റ്ലി ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡ്രോപ്പ്ഡ് പോർഷൻസ് നമ്മൾ ഓൾറെഡി ചാനലിൽ പറഞ്ഞതാണ്, അതാണ് ഡീറ്റെയിൽ ആയി പറയാത്തത്. അപ്പൊ നിങ്ങളിലുള്ള പാഠങ്ങൾ ഒരു 8 ചാപ്റ്റേഴ്സിൽ ഫസ്റ്റ് ചാപ്റ്റർ ഒക്കെ ഭയങ്കര തിയറിയാണ് എന്ന് വെച്ചാൽ നമുക്ക് ഈസിയാണ് ആ തിയറി ഒക്കെ. സെക്കൻഡ് ചാപ്റ്റർ ആണ് തിയറി പഠിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ തിയറി എന്ന് പറയുന്നത് നല്ല എളുപ്പമുള്ള തിയറീസ് ആണ്. അക്കൗണ്ടിങ് എന്താണ്, ഫീച്ചേഴ്സ്, ടേംസുകൾ, നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞവർക്ക് പിന്നെ ടേംസുകൾ പഠിക്കാൻ എളുപ്പമല്ലേ. നിങ്ങളിപ്പോ ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റും ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ചാപ്റ്റർ നല്ല എളുപ്പമാണ് ഇനി പഠിക്കാൻ അല്ലെ. അപ്പൊ ഫസ്റ്റ് ചാപ്റ്റർ നിങ്ങൾ നോക്കുക വേണ്ട, എക്സാമിൽ തന്നിട്ട് നോക്കിയാൽ മതി. നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സും പോർഷൻസും ആണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ഏറ്റവും ആദ്യം പഠിക്കേണ്ടതായ ആ ഒരു പാഠഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമുക്ക് 8 മാർക്ക് മുതലേ 10 മാർക്ക് വരെ ചോദിക്കാവുന്ന ഒരു എസ്സേ പ്രോബ്ലം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 100% നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അത് ഉണ്ടാവില്ല എന്നല്ല, അതില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല അക്കൗണ്ടൻസി +1. ഓക്കെ, ദെൻ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ജേണൽ എൻട്രീസ് ആയിട്ട് നമുക്ക് 4 മാർക്ക് തിയറി ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഈ പാഠത്തിൽ നിന്ന് തന്നെ നമുക്കൊരു 2 മാർക്കിന്റെ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. അതിൽ നിന്ന് തന്നെ നമുക്ക് 4 മാർക്കിന് എഗെയിൻ പ്രതീക്ഷിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഇക്വേഷൻ, കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്, നെറ്റ് സെയിൽ, ഗ്രോസ് പ്രോഫിറ്റ് ഒക്കെ കാണാനുള്ള ഇക്വേഷൻസ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചോദിക്കുക. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു 10-15-20 മാർക്കോളം നമുക്ക് ഏതൊരു പാഠത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതുണ്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് ചോദ്യം നോക്കിക്കോളൂ. ഒരു 10 മാർക്കിന്റെ ചോദ്യമെങ്കിലും നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ലേ എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഡിപ്രീസിയേഷൻ. ഡിപ്രീസിയേഷൻ എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളൊരു അസറ്റ് അക്കൗണ്ട് വരയ്ക്കാൻ നിർബന്ധമായും പഠിച്ചിരിക്കുക. ഡിപ്രീസിയേഷൻ കൊല്ലം കൊല്ലം കൊടുക്കുന്നത്, ഒരു 3 ഇയേഴ്സിന്റെ ഡിപ്രീസിയേഷൻ കൊടുക്കുന്നത് ഒരു അസറ്റ്, ഒരു മെഷീനറി ആയിക്കോട്ടെ, ഫർണിച്ചർ ആയിക്കോട്ടെ, ദെൻ അത് നമ്മൾ സെയിൽ ചെയ്തു, നമുക്ക് ലോസ് ഓൺ സെയിൽ ആണോ പ്രോഫിറ്റ് ഓൺ സെയിൽ ആണോ എന്ന് കണ്ടുപിടിക്കണം. ഒരു ക്വസ്റ്റ്യൻ മസ്റ്റ് ആയിട്ട് പഠിച്ചിരിക്കുക, നമുക്ക് ഒരു 5 മാർക്കിന് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ദെൻ ഈ ചാപ്റ്ററിൽ നിന്ന് തന്നെ നമുക്ക് തിയറി ഡിപ്രീസിയേഷന്റെ ഡിഫറൻസസ് അണ്ടർ ഫിക്സ്ഡ് ഇൻസ്റ്റാൾമെന്റ് മെത്തേഡ് ആൻഡ് സ്ട്രെയിറ്റ് ലൈൻ മെത്തേഡ്, അതായത് റിട്ടേൺ ഡൗൺ വാല്യൂ മെത്തേഡും നമ്മുടെ സ്ട്രെയിറ്റ് ലൈൻ മെത്തേഡും നമ്മുടെ ഡിഫറൻസ് എങ്ങനെയാണ്, തിയറി ക്വസ്റ്റ്യൻ ആണ്. ദെൻ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യാൻ പഠിക്കുക. 5 മാർക്കിന് നമുക്ക് ഈസി ആയിട്ട് കണ്ണടച്ച് കിട്ടാവുന്ന ഒരു മാർക്കാണ് ട്രയൽ ബാലൻസ്. ദെൻ ബാങ്ക് റീകൺസിലേഷൻ 5 മാർക്ക്, എഗെയിൻ 5 മാർക്ക്. ബാങ്ക് റീകൺസിലേഷൻ എങ്ങനെ ചെയ്യാം, അതിന്റെ കോഴ്സസ് ഉണ്ട്, 10 കോഴ്സസോളം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ദെൻ റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ചാപ്റ്റർ, ഇത് ചാപ്റ്ററിന്റെ നെയിമാണ്, റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻസ്. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ഡബിൾ എൻട്രി, അല്ല ഡബിൾ കോളം ക്യാഷ് ബുക്ക്, സിംഗിൾ കോളം ക്യാഷ് ബുക്ക്, പർച്ചേസസ് ഡേ ബുക്ക്, ജേണൽ എൻട്രീസ്, ആ ഒരു ചാപ്റ്ററിനെയാണ് റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻ എന്ന് ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് നിങ്ങൾ മസ്റ്റായിട്ട് 100% നമുക്ക് ഷുവർ ആയിട്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ഉള്ള പാഠങ്ങൾ. അപ്പൊ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ഈ ഒരു പാഠങ്ങളാണ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് നമ്മൾ തിയറി ചാപ്റ്റേഴ്സ് ആണ്. ഞാൻ പറഞ്ഞു ഇൻട്രൊഡക്ഷൻ പാഠം. ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് വാട്ട് യു മീൻ ബൈ അക്കൗണ്ടിങ്, അതിന്റെ ക്വാളിറ്റേറ്റീവ് ഒബ്ജക്റ്റീവ്സ്, അതിന്റെ സാധാ ഒബ്ജക്റ്റീവ്സ്, ടേംസുകൾ, ഡ്രോയിങ്സ് എന്താണ്, അതുപോലെ തന്നെ കോസ്റ്റ് എന്താണ്, സെയില്, പർച്ചേസസ്, റിട്ടേൺസുകൾ എല്ലാം നമുക്ക് ചിലപ്പോൾ മാച്ച് ദ ഫോളോയിങ് അങ്ങനെയൊക്കെ ചോദിക്കാം. പിന്നെ അസറ്റിന്റെ ഓർഡർ എന്താണ്, ലയബിലിറ്റീസിന്റെ ഓർഡർ എന്താണ്, കറണ്ട് അസറ്റ് ക്ലാസിഫിക്കേഷൻ, ഇൻടാഞ്ചിബിൾ അസറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻട്രൊഡക്ഷൻ ചാപ്റ്ററിൽ പഠിക്കാം. തിയറി ബേസ് ഓഫ് അക്കൗണ്ടിങ്ങിൽ നമ്മൾ പഠിക്കേണ്ടത് മെയിൻ ആയിട്ട് 2-ാമത്തെ ചാപ്റ്റർ ആണ്. അവിടെ ഐ എഫ് ആർ എസിന്റെ ഭാഗങ്ങളൊക്കെ ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ദെൻ അവിടെ നമ്മൾ കുറച്ച് പ്രിൻസിപ്പിൾസ് ആണ് പഠിക്കേണ്ടത്. ദെൻ റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻ 1-ൽ നമ്മൾ ജേണൽ എൻട്രി, അത് മസ്റ്റ് ആയിട്ട് പഠിച്ചിരിക്കാം. ദെൻ ഇനി ഈ പ്രോബ്ലംസ് ആണ് ഞാൻ പിന്നീടും പറഞ്ഞിരിക്കുന്നത്. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻ വിത്ത് 6 അഡ്ജസ്റ്റ്മെന്റ്, ഒരു 6 അഡ്ജസ്റ്റ്മെന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഒരു 10 മാർക്ക് നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചോളൂ. ഓക്കെ, ദെൻ ഡബിൾ കോളം ക്യാഷ് ബുക്ക് മസ്റ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഡബിൾ കോളം ക്യാഷ് ബുക്ക് പെട്ടി ഇതൊക്കെ നിങ്ങൾക്ക് അറിയുമോ എന്ന് നോക്കുക. നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ഇതാണ്, നിങ്ങൾ അക്കൗണ്ടൻസി പഠിക്കുന്ന കുട്ടികൾ ഇനിയുള്ള ഒരു 1 മന്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എനിക്ക് ഡബിൾ കോളം ക്യാഷ് ബുക്ക് ചെയ്യാൻ അറിയുമോ, എനിക്ക് പെട്ടി ക്യാഷ് ബുക്ക് അറിയുമോ, ഇല്ലെങ്കിൽ ഞാനത് ഇപ്പം തന്നെ അറിയുന്നവരോട് ചോദിക്കട്ടെ, യൂട്യൂബ് സെർച്ച് ചെയ്യട്ടെ, ടീച്ചേഴ്സിനോട് ചോദിക്കട്ടെ, ജേണൽ ഡേ ബുക്കുകൾ എനിക്കറിയുമോ, ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ് എനിക്കറിയുമോ, ജേണൽ എൻട്രീസ് ഓഫ് 25 ട്രാൻസാക്ഷൻസ്, ഒരു 25 ട്രാൻസാക്ഷൻ തന്നിട്ട് എനിക്ക് ജേണലൈസ് ചെയ്യാൻ അറിയുമോ, ട്രയൽ ബാലൻസ് എന്താണ്, ട്രയൽ ബാലൻസ് അതിന്റെ ഡെബിറ്റും ക്രെഡിറ്റും ബാലൻസ് അറിഞ്ഞാൽ എന്തുകൊണ്ടാണ് ട്രയൽ ബാലൻസ് ഈക്വൽ ആവുന്നത്, ഇതെല്ലാം എനിക്കിപ്പോൾ അറിയുമോ. അസറ്റ് അക്കൗണ്ട്, ഞാൻ ഈ പറഞ്ഞ ഡിപ്രീസിയേഷൻ്റെ അസറ്റ് അക്കൗണ്ട് എങ്ങനെയാണ് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് പറയാമെങ്കിൽ നിങ്ങളൊരു 85% അക്കൗണ്ടൻസിയിൽ പാസ്സാണ്. പാസ് എന്ന് വെച്ചാൽ അക്കൗണ്ടൻസിയിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. 85% മാർക്ക് എന്ന് പറയുമ്പോൾ 100-ൽ നിങ്ങൾക്ക് എക്സാം എങ്കിൽ നിങ്ങൾക്കതിലൊരു 85% മാർക്ക് പ്രതീക്ഷിച്ചോ, ഇതെല്ലാം നിങ്ങൾ പഠിച്ചാൽ. ദെൻ
ഇനി നമുക്ക് കുറച്ചും കൂടി മാർക്ക് ആവശ്യമുണ്ട്, നമുക്ക് ഇത് ഇനിയും പോരെ, നമുക്ക് പ്രോബ്ലത്തിനേക്കാളും കുറച്ചും കൂടി എനിക്ക് തിയറിയും കൂടി കുറച്ച് പഠിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ട ഡെഫിനിഷൻസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ്, ടേംസ് ആൻഡ് എൻട്രീസ്, പ്രിൻസിപ്പൾസ്, അസംഷൻസ്, ഇതാണ് നമ്മുടെ സെക്കൻഡ് ചാപ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ തിയറി ബേസ് ഓഫ് അക്കൗണ്ടിംഗ് ചാപ്റ്റർ. അതിൽ IFRS പോർഷൻസ് എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്തിരിക്കണതാണ്. അപ്പൊ ഈ പോർഷൻസ് പ്രിൻസിപ്പൾസും അസംഷൻസും ആണ്, ഇതൊക്കെ നിങ്ങൾ എക്സാം ടൈമിൽ പഠിച്ചാൽ മതി. അതായത് നാളെ എക്സാം ആണ് എങ്കിൽ തലേ ദിവസം പഠിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഒരു 2-3 ഡേയ്സ് മുന്നേ ഈ തിയറീസ് പഠിച്ചാൽ അത്രയും നല്ലത്, അത്ര മതി. അക്കൗണ്ടൻസ് ഒക്കെ അത്ര തിയറി അങ്ങനെ പഠിച്ചാൽ മതി. ദെൻ ഡിഫറൻസ്, കുറച്ച് ഡിഫറൻസ് പഠിക്കണം. റിസർവും ഡിപ്രീസിയേഷൻ തമ്മിലുള്ള ഡിഫറൻസ് ബിറ്റ്വീൻ ഫിക്സ്ഡ് ഇൻസ്റ്റാൾമെന്റ് മെത്തേഡും റിട്ടേൺ ഓൺ വാല്യൂ മെത്തേഡും തമ്മിലുള്ള ഡിഫറൻസ് ഇതൊക്കെ എനിക്കറിയും. അറിയുമോ എങ്ങനെ നമുക്ക് ഒരു ഡിഫറൻസ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രതീക്ഷിക്കാം? ദെൻ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇക്വേഷൻസ്, ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ട തിയറീസ്. അപ്പം ഇതെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊരാളും അക്കൗണ്ടൻസിയിൽ പേടിക്കേണ്ട, നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാ കുട്ടികളും ഇന്ന് തൊട്ടിട്ട്, പ്ലസ് വൺ കുട്ടികൾ ഇന്ന് തൊട്ടിട്ട് ഞാൻ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ, ഞാൻ ഇപ്പോൾ പഠിക്കുന്ന പാഠത്തിൽ ഇതിലേത് ടോപ്പിക്കാണ് ഞാനിപ്പോൾ കവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്കൂളുകളിൽ ഇപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അതെല്ലാം ഞാൻ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കുക. ഇന്ന് തന്നെ നിങ്ങൾ അക്കൗണ്ടൻസി പഠിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും, അക്കൗണ്ടൻസി മാത്രം എല്ലാ വിഷയങ്ങളും പഠിക്കുമ്പോൾ ഇമ്പോർട്ടൻസ് നമ്മൾ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ നന്നായി കവർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ അക്കൗണ്ടൻസിയുടെ പ്ലസ് വൺ കുട്ടികൾക്ക് അത്രയും ഈസിയാണ്. നിങ്ങളെല്ലാ കുട്ടികളും എൻ്റെ ചാനൽ കണ്ട് നിങ്ങളിതെല്ലാം എല്ലാ കുട്ടികളും നമ്മുടെ സ്റ്റുഡൻസ് എല്ലാം ഒരു 80 on 80 വാങ്ങാൻ ശ്രമിക്കുക പ്ലസ് വണ്ണിൽ. അതായത് 20 മാർക്ക് ഇൻറ്റേണൽ ഉള്ളവർ 60 on 60, ഓർ ദ AFS കുട്ടികൾക്കാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ 80 on 80 വാങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ CA കുട്ടികൾ ഈ ഒരു മാർക്ക് വാങ്ങാൻ ശ്രമിക്കുന്നു ഞാൻ വിചാരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം എല്ലാ കുട്ടികളും പ്ലസ് വൺ അക്കൗണ്ടൻസി പേടി കൂടാതെ പഠിക്കുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് ടൈമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം എല്ലാ കുട്ടികളും മാക്സിമം നിങ്ങളുടെ ആ ഒരു റിസൾട്ട് പ്ലസ് വണ്ണിൽ തന്നെ കൊണ്ടുവരാൻ നോക്കുക. ഓക്കെ, നമുക്ക് ഇനി അടുത്ത പോലെ എന്ത് പഠിക്കാനുള്ളതാണ്? നമ്മുടെ പ്ലസ് ടു പഠിക്കണ്ടേ? അപ്പം അതിന് മുന്നേ നിങ്ങളുടെ പ്ലസ് വൺ തന്നെ നിങ്ങൾ ആദ്യം കവർ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അക്കൗണ്ടൻസിയുടെ ഓൾ എബൌട്ട്. അപ്പോൾ എല്ലാ കുട്ടികളും മാക്സിമം പഠിക്കുക, മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കൊമേഴ്സ് വീഡിയോകൾക്കായി നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് തരാം, കമൻറ്റിൽ അറിയിച്ചാൽ നമ്മളത് വീഡിയോ ചെയ്യുന്നതാണ്. പ്ലസ് ടു കുട്ടികൾ കുറച്ച് പേര് ചോദിച്ച വീഡിയോസ് കമൻറ്റുകൾ ഞാൻ കണ്ടു, അപ്പോൾ നമ്മൾ ആ വീഡിയോസ് ഒക്കെ ഇനി വേഗാതെ ഇടുന്നതാണ്. നമ്മുടെ മോഡൽ എക്സാം ആകുമ്പോഴേക്കും നമ്മുടെ AFS കുട്ടികളുടെ പോർഷൻസ് നമ്മൾ കവർ ചെയ്യും, AFS കുട്ടികളുടെ പോർഷൻസ് ഒക്കെ നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അർജൻ്റ് ആയിട്ട് വേണ്ട വീഡിയോസ് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആവുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.